നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനോജനാർദ്ദനൻ. ഇന്നലെ രാത്രി ഞങ്ങളുടെ നാട്ടിൽ നല്ല മഴയായിരുന്നു കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ ഇടിയോട് കൂടിയ ഭയങ്കര മഴ തന്നെ. ഇന്ന് കാലത്ത് എഴുന്നേറ്റ് നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള പ്രകൃതി ദൃശ്യങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. ഇത്തരം ദൃശ്യങ്ങൾ നമുക്ക് മഴക്കാലത്ത് മാത്രമേ കാണാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ തീരുമാനിച്ചു. വീഡിയോ എടുത്തിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാം എന്നുള്ളൊരു മൂഡിലാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്താൽ കാണാൻ ശ്രമിക്കുക കേട്ടോ.